ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ മലബാർ ക്ലാസിക് കിച്ചൺ. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ചുമയ്ക്കും തൊണ്ടവേദനയ്ക്കുള്ള ഒരു പ്രതിവിധിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത കുരുമുളക് രസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്നാൽ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞത്, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി 1 കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, 2 ഉണക്കമുളക് 2 പീസാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് 2 ടീസ്പൂൺ കുരുമുളകും 2 വലിയ അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് ചതച്ചെടുത്തതാണ്. ഇത് പൊടിക്കരുത്. പിന്നെ 2 പിഞ്ച് കായപ്പൊടി. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ഇനി എങ്ങനെയാണ് ഈ കുരുമുളക് രസം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രത്തിലോട്ട് 1 ടീസ്പൂൺ എണ്ണ ചേർക്കുക. ഏത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. ഇതിലേക്ക് കടുക് ചേർക്കുക. ഇനി കറിവേപ്പില ചേർക്കാം. ഉണക്കമുളക് ചേർക്കുക. ചെറിയ ജീരകം ആഡ് ചെയ്യാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. ഇതിലോട്ട് കുരുമുളകും വെളുത്തുള്ളിയും ചേർത്ത് ചതച്ച ആ കൂട്ട് ചേർക്കാം. ഇനി കായപ്പൊടി ചേർക്കുക. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലോട്ട് അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കാം. ഇത് നന്നായി ഉടഞ്ഞു വരുന്നവരെ വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പുളിവെള്ളം ചേർക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കുക. ഇനി ആവശ്യമുള്ള അത്രയും വെള്ളം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഇനി ചെറുതായി ഒരു തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇത് അവിടെയും ഇവിടെയുമായി തിള വന്നിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ച മല്ലിയില കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള കുരുമുളക് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഈ കുരുമുളക് രസം സഹായിക്കും. ഇത് ഇത്തിരി എരിവും പുളിയും ഉള്ളതായതുകൊണ്ട് തന്നെ തൊണ്ടവേദന പോലുള്ള പ്രശ്നങ്ങൾ ഇത് അകറ്റും. ഇത് ഏത് പ്രായക്കാർക്കും ഒരുപോലെ കുടിക്കാവുന്ന ഒരു ഡ്രിങ്കാണ്. ഈ മഴക്കാലത്ത് നമ്മുടെ ഭക്ഷണക്രമത്തിൽ തീർച്ചയായും ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ഡ്രിങ്ക് തന്നെയാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.